ഹൗസിന്റെ ഡെക്കറേഷൻ ഇവിടം വരെ ആയിട്ടുണ്ട്. അതിനകത്തുണ്ട്, അലമാരയിലുണ്ട്, എടുക്ക് സൈഡിലുണ്ട് കേട്ടോ. കഥയൊക്കെ അടച്ചിട്ടിട്ടാണ് റൂം ഡെക്കറേറ്റ് ചെയ്യുന്നത്. നമുക്ക് ജസ്റ്റ് നോക്കാം എന്തായി, എവിടം വരെ ആയി. ഇതെന്നടി കാണിക്കുന്നേ, വേഗം ചെയ്യ്. മറ്റേ ബെഡ്ഷീറ്റ് ഒക്കെ എടുത്തെല്ലാം ഉണ്ടാക്കി വെച്ച് തലേണൊക്കെ എടുത്ത് വെക്കുകയാണ്. ബുക്കുകളൊക്കെ അടുക്കി വെക്കുകയാണ്. ബെഡ്ഷീറ്റ് ഒക്കെ വെച്ച് കഴിഞ്ഞു തോന്നുന്നു. കഴിഞ്ഞോടി ബുക്സൊക്കെ അടിക്കണം. എന്നാ ഇനി ഫുള്ളായിട്ട് എന്നെ വിളിച്ചാ മതിയേ. അനൂസ് ഇപ്പൊ അനൂസിന്റെ റൂം കാണിക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് അനൂസിന്റെ റൂമിന്റെ ഡെക്കറേഷൻ എന്താന്ന് കാണാം. എന്തൊക്കെ ചെയ്തത് കാണിക്കോ, അടിപൊളിയാക്കിട്ടുണ്ടല്ലോ. ഓഹോ, അപ്പുറത്ത് വരുത്തി പാവേനെ എടുത്ത് വെച്ച പോലെ തന്നെ മൈവിള പാവേനെ എടുത്ത് ഇതുപോലെ വെച്ച്. കാലുമേ കാലൊക്കെ കയറ്റിയാണല്ലോ പാവ കിടക്കുന്നത്. ഇപ്പൊ ബെഡ് ഇങ്ങനെയാണ് വിരിച്ചേക്കുന്നേ. അപ്പൊ കർട്ടനൊക്കെ സൂപ്പറാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്റെ റൂം നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല, പിന്നെ ലൈക്ക് ചെയ്യണം. നല്ല വൃത്തിയായിട്ട് വിരിച്ചിട്ടുണ്ടല്ലോ. നീലിടൂനെ കയറ്റി വെച്ചിരിക്കുന്നു. ഇവരുടെ ഫേവറേറ്റ് പാവയാണ്. ഇവരത് എവിടെ പോയാലും അതിനെയും കൊണ്ടേ നടക്കുള്ളൂ. ബുക്സ് ഒക്കെ അടിക്കല്ലേ, വെരി ഗുഡ്. നല്ല അടിപൊളിയായിട്ട് ചെയ്യട്ടെ. സ്റ്റഡി ടേബിള്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. സൂപ്പറായില്ലേ, അടിപൊളിയായിട്ട് റൂം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി സെറ്റപ്പ് ചെയ്തു കേട്ടോ, നല്ല വൃത്തിയൊക്കെ ചെയ്തിട്ടുണ്ട്. വെരി ഗുഡ്. ഇനി പറ, എന്റെ റൂം ഡെക്കറേഷൻ ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഞാനൊരു ചുമ്മാ ഒരു വീഡിയോ എടുത്താ കേട്ടോ, ഇവര് രണ്ടുപേരും റൂം ഡെക്കറേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞോണ്ട് കേറിയപ്പോ എനിക്കൊരു ഐഡിയ തോന്നി, എന്നാ എടുത്തേക്കാന്ന്. അങ്ങനെ ഞാൻ ഇവര് റൂം ഡെക്കറേഷൻ ചെയ്യുന്ന ഒരു വീഡിയോ വെറുതെ എടുത്തു വെച്ചതാണ്. അപ്പൊ ഇത് ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ വീണ്ടും ഒരു അടുത്ത എപ്പിസോഡുമായി കാണാം. ബൈ ബൈ.